सृष्ट प्रपंचम दैव महत्वम निरयम अडयालम निरयम अडयालम पिताविन कल्पनगलुम येशुविन वचनंगलुम आत्माविन फलंगलुम माताविन विशुद्धियुम अनेगरिल निरयुम अडयालम अडयालम सृष्ट प्रपंचम நிறையும் அடையாளம் நிறையும் அடையாளம் In the name of Jesus സൃഷ്ടപ്രപഞ്ചം മുഴുവൻ ദൈവമക്കളുടെ വെളിപ്പെടുത്തലിന് വേണ്ടി ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു എന്ന ദൈവവചനം റോമാക്കാർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായം 19-ാമത്തെ തിരുവചനം. ഒരുപക്ഷെ ഇൻ ദ നെയിം ഓഫ് ജീസസ് എന്ന ഈ വിഷ്വൽ മീഡിയ പ്രോഗ്രാമിൻ്റെ അപ്തവാക്യം അതാണ്. ഈ ശുശ്രൂഷയിലൂടെ ധാരാളം പേർക്ക് ദൈവ മഹത്വത്തിൻ്റെ വെളിപ്പെടുത്തലിന് കാരണമായിട്ടുണ്ട്. ആ ശുശ്രൂഷയെ ദൈവം വഴി നടത്തുന്നതിനെക്കുറിച്ച് നന്ദി പറയുന്നു. ആ ശുശ്രൂഷയെ കരം കൊടുത്ത് കരുത്തു പകർന്ന് നമുക്ക് ദൈവമഹത്വത്തിൻ്റെ വെളിപ്പെടുത്തലിന് വേണ്ടി കാത്തിരിക്കാൻ ഇടയാകട്ടെ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. കാർവാറിനടുത്ത് വെച്ച് എൻ്റെ വാഹനം ഒരു ചെറിയ കൊക്കയിലേക്ക് മറിയുകയും രക്ഷിക്കാൻ കഴിയാത്ത വിധത്തിൽ ഞാൻ അകപ്പെടുകയും ചെയ്തു. കർത്താവിൻ്റെ ജീവിക്കുന്ന വചനം നമ്മുടെ ഹൃദയത്തിൽ മാംസം ധരിച്ചു കഴിഞ്ഞാൽ, അതൊരു അഭിഷേകമായി തീർന്നാൽ നമ്മൾക്കും ഈ പ്രതിസന്ധികളെല്ലാം തരണം ചെയ്യുവാൻ കഴിയും. എന്നാൽ അവിടെയെല്ലാം ദൈവത്തെ മാറ്റി നിർത്താതെ, ദൈവത്തെ പഴിക്കാതെ, ദൈവത്തിൽ ആശ്രയിക്കാൻ ഈ വിൻസനും അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കും കുടുംബത്തിനും സാധിച്ചു. എൻ്റെ പേര് വിൽസൺ അക്കര. ഞാൻ തൃശ്ശൂർ ജില്ലയിൽ വടക്കാഞ്ചേരിക്കടുത്ത് കരുമത്ര ദേശത്ത് അക്കര അന്തോണിയുടെയും ത്രേസ്യയുടെയും 8 മക്കളിൽ 8-ാമനായി ജനിച്ചു. ചെറുപ്പം മുതലേ അപ്പൻ അമ്മയും വളരെ ഭക്തിയോടെ ദേവാലയത്തോട് ചേർത്ത് ഞങ്ങളെ നിർത്തി. അപ്പച്ചൻ പള്ളിയിലെ കപ്പ്യാരായിരുന്നു. അതുകൊണ്ട് തന്നെ ദേവാലയ ശുശ്രൂഷകളിൽ അപ്പച്ചനെ സഹായിക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. അങ്ങനെ 10-ാം ക്ലാസ് കഴിഞ്ഞ് കുറച്ച് വർഷങ്ങൾ സെമിനാരിയിൽ വൈദിക വിദ്യാർത്ഥിയായി പഠിക്കാൻ പോയി. ഫിലോസഫിയുടെ കാലഘട്ടത്തിൽ ജീവിതത്തിലെ ഒരു തീരുമാനമെടുത്ത് ഞാൻ എൻ്റെ ഭവനത്തിലേക്ക് തിരിച്ചു പോന്നു. അതിനുശേഷം കുറച്ച് വർഷം കൂടി അക്കാദമിക്കലായി പഠിച്ച് പിന്നീട് പല ജോലികളിലും ഏർപ്പെടാൻ കർത്താവ് അവസരം തന്നു. അങ്ങനെ ഗോവയിൽ കുറേ വർഷങ്ങൾ ജോലി ചെയ്യുകയും ആ ജോലിയിൽ നിന്ന് ലഭിച്ച വരുമാനം ഉപയോഗിച്ച് ഒരു കമ്പനി രൂപീകരിക്കുകയും ചെയ്തു. ആദ്യ കാലഘട്ടങ്ങളിൽ വലിയ സമ്പത്ത് നൽകി ദൈവം അനുഗ്രഹിച്ചു. വലിയ സന്തോഷമായിരുന്നു. സ്വന്തമായൊരു ഭവനം പണിയാനും ആ കാലഘട്ടത്തിൽ വിവാഹം കഴിക്കാനൊക്കെയും കർത്താവ് ഇടവരുത്തി. അങ്ങനെ എനിക്ക് ഭാര്യ, 2 മക്കള്. ഭാര്യയുടെ പേര് ബിന്ദു എന്നാണ്. മൂത്ത മകൻ +2 പഠിക്കുന്നു, വിൽഫ്രഡ്. 2-ാമത്തെ മകൾ 10-ൽ പഠിക്കുന്നു, വിൻസലറ്റ്. ഇതാണ് എൻ്റെ കുടുംബത്തിൻ്റെ ഒരു ചെറിയ ഒരു അവതരണം. സ്നേഹമുള്ളവരെ, ഞാൻ ബിസിനസ് ചെയ്യുന്ന കാലഘട്ടത്തിൽ ദൈവത്തിൽ നിന്ന് അല്പം അകന്ന് സഞ്ചരിക്കാനിടയായി. പ്രത്യേകിച്ച് സാമ്പത്തിക മേഖല ഉയർന്നു വന്നപ്പോൾ എനിക്ക് അല്പം അഹങ്കാരം വരികയും സമ്പത്ത് അല്പം ദൂർത്തടിക്കുകയൊക്കെ ചെയ്തു. എന്നാലും സ്നേഹമുള്ള ദൈവം എന്നെ കൈവെടിഞ്ഞില്ല. ഈ കാലഘട്ടത്തിൽ, ഏകദേശം 2001 മുതലുള്ള കാലഘട്ടത്തിൽ, എൻ്റെ ജീവിതത്തിൽ
ഒത്തിരിയേറെ അപകടങ്ങൾ സംഭവിക്കുന്നുണ്ട്. പ്രധാനപ്പെട്ട നാല് അപകടങ്ങൾ, അത് എൻ്റെ ജീവിതത്തിലെ വലിയ ചലനങ്ങൾ ഉണ്ടാക്കിയതാണ്. പ്രത്യേകിച്ച് ഈ ഗോവയിൽ നിന്ന് വാഹനം ഓടിച്ച് നാട്ടിലേക്ക് വരുന്ന സമയത്ത് കാർവാറിനടുത്ത് വെച്ച് എൻ്റെ വാഹനം ഒരു ചെറിയ കൊക്കയിലേക്ക് മറിയുകയും രക്ഷിക്കാൻ കഴിയാത്ത വിധത്തിൽ ഞാൻ അകപ്പെടുകയും ചെയ്തു. ഡോറുകളെല്ലാം ജാമായി. പുലർച്ച സമയമായിരുന്നു. വഴിയാത്രക്കാർ അധികമില്ലാത്ത സ്ഥലം, വിജനമായ സ്ഥലം. ഞാൻ ആ വാഹനത്തിലിരുന്ന് കർത്താവിനെ വിളിച്ച് അപേക്ഷിച്ചു. സങ്കീർത്തകൻ പറയുന്നുണ്ടല്ലോ, കഷ്ടതയിൽ നിന്നെ കർത്താവിനെ വിളിച്ച് അപേക്ഷിക്കുക, ഞാൻ നിനക്ക് ഉത്തരമരുളും. സത്യത്തിലെ നവീകരണ അനുഭവത്തിലേക്ക് വന്നപ്പോഴാണ് ആ വചനത്തിൻ്റെ അർത്ഥം എനിക്ക് മനസ്സിലാകുന്നത്. എൻ്റെ കരച്ചിൽ കേട്ട് ഒരു സഹോദരൻ വന്ന് ഡോറ് തുറക്കാൻ ശ്രമിച്ചു. പക്ഷേ ഡോറ് തുറക്കാൻ പറ്റിയില്ല. അപ്പോഴേക്കും തൊട്ടടുത്ത് വരുന്ന നാഷണൽ പെർമിറ്റിനെ വാഹനത്തെ കൈ കാണിച്ച് നിർത്തി അദ്ദേഹം കമ്പിപ്പാരയ്ക്ക് ഉപയോഗിച്ച് ഡോറ് തുറന്ന് എന്നെ പുറത്തേക്കെടുത്തു. യേശുവിൽ പ്രിയ ദൈവജനമേ, വലിയൊരു അപകടമായിരുന്നിട്ട് പോലും ഒരു പോറൽ പോലും ഏൽക്കാതെ എൻ്റെ കർത്താവ് എന്നെ പരിപാലിച്ചു. അങ്ങനെ വേറെയും ഒന്ന് രണ്ട് അനുഭവങ്ങൾ, അപകടങ്ങൾ എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരികയും ഇതുമൂലം എൻ്റെ സാമ്പത്തിക മേഖല തകരാൻ തുടങ്ങുകയും ചെയ്തു. ഈ കാലഘട്ടത്തിൽ തന്നെയാണ് എൻ്റെ ജീവിത പങ്കാളിക്ക് ലെഫ്റ്റ് കിഡ്നിയിലെ ഒരു സ്റ്റോൺ വരികയും അതുമായി ബന്ധപ്പെട്ട് അവൾക്ക് ശാരീരികമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുകയും ചെയ്തു. ഇതുമായി ഞങ്ങൾ ദയാ ഹോസ്പിറ്റലിലെ ഡോക്ടർ ഡാർവിനെ കണ്ട് സംസാരിച്ചപ്പോൾ ഡോക്ടർ ഡാർവിൻ പറഞ്ഞു, ഇൻഫെക്ഷൻ കൂടി, ഇനി നമുക്ക് ഡയാലിസിസിലേക്ക് ചെയ്യണം, അതല്ലാതെ വേറെ മാർഗമില്ല എന്നെല്ലാം പറഞ്ഞു. ഈ സമയത്ത് കൂടുതൽ ദൈവത്തിലേക്ക് വരാൻ കർത്താവ് എന്നെ സഹായിച്ചു. എൻ്റെ കൂട്ടുകാരൻ അച്ഛന്മാരും എൻ്റെ അപ്പച്ചനും എൻ്റെ സഹോദരങ്ങളെല്ലാവരും എന്നോട് ധ്യാനത്തിന് പങ്കെടുക്കാനായിട്ട് പറഞ്ഞു. ഞാൻ ധ്യാനത്തിൽ പങ്കെടുത്തിരുന്ന വ്യക്തിയായിരുന്നെങ്കിലും അത് അത്ര തീക്ഷ്ണതയോടുകൂടിയൊന്നും ആയിരുന്നില്ല പങ്കെടുത്തിരുന്നത്. പലപ്പോഴും ധ്യാനത്തിൽ പോയി മൂന്ന് നാല് ദിവസം ഉറങ്ങി അവിടെ നിന്ന് ഇട്ടിലേക്കും കഴിച്ചും കൂടി തിരിച്ചു പോരും. പക്ഷേ ഈ വാഹനാപകടങ്ങളും ജീവിത പങ്കാളിയുടെ രോഗവും സാമ്പത്തിക തകർച്ചയും എന്നെ വല്ലാതെ നിരാശപ്പെടുത്തി. ഞാനൊരു അപകർഷതാപകത്തിലേക്ക് പിൻവലിക്കുകയാണ് ഉണ്ടായത്. അതിൽ നിന്ന് എന്നെ കരം പിടിച്ച് ഉയർത്തിയത് ഞാൻ നേരത്തെ പറഞ്ഞ എൻ്റെ സ്നേഹമുള്ള മാതാപിതാക്കളും സഹോദരങ്ങളും കൂട്ടുകാരൻ അച്ഛന്മാരൊക്കെയാണ്. അങ്ങനെ ഞാനും എൻ്റെ ജീവിത പങ്കാളിയും ഒരുമിച്ച് 2012 അട്ടപ്പാടിയിലുള്ള ഒരു ധ്യാനത്തിൽ പങ്കെടുക്കാൻ കർത്താവ് അവസരമൊരുക്കി. ആ ധ്യാനത്തിൽ കർത്താവ് എന്നെ വളരെ ശക്തമായ രീതിയിൽ ദൈവ ശുശ്രൂഷയ്ക്ക് വേണ്ടി ഒരുക്കുന്നു എന്നുള്ള ഒരു സന്ദേശം അവിടുത്തെ ബഹുമാനപ്പെട്ട അച്ഛന്മാരിൽ നിന്ന് ലഭിച്ചു. തിരിച്ച് ധ്യാനം കഴിഞ്ഞ് വീട്ടിൽ വന്നു. അങ്ങനെ ആദ്യത്തെ ജോലി തന്നെ തുടർന്നുകൊണ്ടിരുന്നു. പക്ഷേ പിന്നീടും ആ ജോലി വല്ലാത്ത ഒരു ബാധ്യതയും ഭാരവുമായി മാറുകയും ചെയ്തു. വീണ്ടും ഒന്ന് രണ്ട് അപകടങ്ങൾ ജീവിതത്തിൽ ഉണ്ടായി. അങ്ങനെ തകർച്ചയിൽ നിന്ന് തകർച്ചയിലേക്ക് പോയി. ഏകദേശം 28 ലക്ഷം രൂപയുടെ കടബാധ്യത. ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ കടബാധ്യതയാണ്. കാരണം ഞങ്ങളുടെ കുടുംബ പശ്ചാത്തലം എന്ന് പറയുന്നത് ദാരിദ്ര്യ അവസ്ഥയിൽ നിന്ന് ഉയർന്നു വന്നവരാണ്. പുറമ്പോക്കിൽ ഒരു ചായക്കടയാണ് ഞങ്ങളുടെ അപ്പച്ചന് സ്വന്തമായിട്ടുണ്ടായിരുന്നൊരു വരുമാന മാർഗം. ഈ വരുമാന മാർഗത്തിൽ നിന്നാണ് ഞങ്ങളെല്ലാവരെയും അപ്പച്ചൻ വളർത്തിയെടുത്തത്. അപ്പച്ചൻ പറയുമായിരുന്നു, മക്കളെ ദൈവത്തിൽ ആശ്രയിക്ക്, കർത്താവിൽ ആശ്രയിച്ചാൽ കഴുകനെ പോലെ ചിറകടിച്ചു വീരും. ഈ ബുദ്ധിമുട്ടുകളെല്ലാം മാറും. എപ്പോഴും ഒരു പ്രത്യാശ തരുന്ന വാക്കുകൾ മാത്രമാണ് അപ്പച്ചൻ പറയുമായിരുന്നത്. അമ്മച്ചിയും സപ്പോർട്ട് ചെയ്യും. അങ്ങനെ കഷ്ടതകളുടെ നടുവിൽ കർത്താവിനെ ആഴമായി അറിയാനും പ്രാർത്ഥിക്കാനും ശ്രമിച്ചു. അതിൻ്റെ ഫലമായി തൃശ്ശൂർ ആപാധ്യാന കേന്ദ്രത്തിലെ ഡയറക്ടറായിരുന്ന ഫാദർ ബിജു പാണേകാടൻ അച്ഛൻ്റെ ആത്മീയ നേതൃത്വത്തിൽ കുറേയും കൂടിയും ആത്മീയ പക്വതയിലേക്ക് വരാനായിട്ട് ബഹുമാനപ്പെട്ട അച്ഛൻ എന്നെ സഹായിച്ചു. 2016 തൃശ്ശൂർ അതിരൂപതയുടെ പ്രീച്ചർ കാർഡ് നൽകി സഭ എന്നെ അനുഗ്രഹിച്ചു. ഇടവകളിലും സ്കൂളുകളിലും കുട്ടികൾക്ക് ക്ലാസ് എടുക്കാനായിട്ട് ബഹുമാനപ്പെട്ട അച്ഛന്മാരെ എന്നെ പറഞ്ഞയക്കുന്നു. ഹല്ലേലൂയ, എല്ലാ മഹത്വവും ദൈവത്തിന്. ഞാൻ നിങ്ങളോട് പറയുന്നത്, നമുക്കൊരു കഷ്ടത, നമുക്കൊരു രോഗം, ഇതെല്ലാം കർത്താവ് നമുക്ക് തരുന്നുണ്ടെങ്കിൽ ഉപരി നന്മയ്ക്ക് വേണ്ടി ആയിരിക്കുമെന്ന് ഈ സാക്ഷ്യം കേൾക്കുന്ന നിങ്ങൾക്ക് ഒരു ബോധ്യമാകട്ടെ. ഭാര്യ ബിന്ദു വിവിധ ധ്യാന കേന്ദ്രങ്ങളിൽ പാട്ടുപാടാൻ, അങ്ങനെ ദൈവ ശുശ്രൂഷയിൽ ഞങ്ങൾ ഒരുമിച്ച് പങ്കെടുക്കുന്നു. ഈശ്വര പ്രിയമുള്ളവരെ, 2012 ധ്യാനത്തിൽ പങ്കെടുത്ത് ഇരിക്കുന്ന സമയത്ത് ധ്യാനത്തിൻ്റെ സമാപന ദിവസം ബഹുമാനപ്പെട്ട സേവിയർ ഖാൻ വട്ടായിലച്ചൻ
ഞങ്ങൾക്കൊരു ചെറിയ ഒരു ഗ്രൂപ്പ് ഡിസ്കഷനുള്ള സമയം തന്നു. അച്ഛൻ പറഞ്ഞ ഒരു കാര്യം ഇതാണ്, നിങ്ങൾ ഈ ഗ്രൂപ്പ് ഡിസ്കഷനിൽ നിന്ന് എങ്ങനെയാണ് നിങ്ങളായിരിക്കുന്ന അവസ്ഥയിൽ ദൈവത്തെ കൊടുക്കുവാൻ സാധിക്കുക, എങ്ങനെയാണ് നിങ്ങളായിരിക്കുന്ന അവസ്ഥയിൽ ദൈവവചനം പ്രഘോഷിക്കാൻ പറ്റുക, ഇതായിരുന്നു ഞങ്ങൾക്ക് തന്ന തീം. ഞങ്ങൾ ഓരോ ഡിസ്കഷൻ നടത്തി. അപ്പോൾ ഞാൻ ജോലി ചെയ്യുന്നൊരു വ്യക്തിയാണ്, വാഹനം ഓടിക്കുന്നുണ്ട്, ഞാൻ എങ്ങനെയാണ് ദൈവത്തെ പ്രഘോഷിക്കുക, കാറ്റഗറിസം പഠിപ്പിക്കുന്നുണ്ട്, അപ്പോൾ അതിൽ കഴിഞ്ഞ് വേറെന്താണ് ചെയ്യേണ്ടത് എന്നൊക്കെ ഞാൻ ആലോചിച്ചിരിക്കുന്ന സമയത്ത് പ്രത്യേകിച്ച് എനിക്ക് അങ്ങനൊരു ആശയവും കടന്നു വരുന്നില്ല. ഈ സമയത്ത് എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഡയറിയിൽ നിന്ന് ഒരു പോസ്റ്റ് കാർഡ് നിലത്ത് വീഴുകയാണ് ഉണ്ടായത്. അച്ഛൻ ഓരോരുത്തരോട് ചോദിച്ചപ്പോൾ ഞാൻ വെറുതെ അച്ഛനോട് പറഞ്ഞു, അച്ഛാ പോസ്റ്റ് കാർഡ് വഴി വചന ശുശ്രൂഷ ചെയ്യാൻ ഒരു ആഗ്രഹം. അച്ഛൻ പറഞ്ഞു, നല്ല ആഗ്രഹമാണ് വിൽസൺ, ഇനി അങ്ങനെ തന്നെ ശുശ്രൂഷ ചെയ്യെ, ദൈവം വിൽസനെ കരുതിക്കോളും എന്നെല്ലാം പറഞ്ഞു. അങ്ങനെ 2012 ധ്യാനം കഴിഞ്ഞ് തിരിച്ച് ഇടവ പള്ളിയിൽ വന്നിട്ട് വികാരി ഫാദർ ചാക്കോ ചെറുമൽ അച്ഛനോട് ആശയം പങ്കുവെച്ചപ്പോൾ അച്ഛൻ പറഞ്ഞ് നല്ല കാര്യമാണ്. അങ്ങനെ അച്ഛൻ്റെ നിർദ്ദേശപ്രകാരം വീട്ടിലിരുന്ന് ഇല്ലൻ്റ് ഉപയോഗിച്ച് വചനമെഴുതി എല്ലാ വീടുകളിലേക്കും അയക്കാനായിട്ടൊരു പ്രേരണ കർത്താവ് തന്നു. അങ്ങനെ അത് ഒരു 3-4 വർഷം അങ്ങനെ വീടുകളിൽ വർഷത്തിൽ 3-4 പ്രാവശ്യം ആഘോഷങ്ങളുടെ സമയത്തൊക്കെ ചെയ്യാനായിട്ട് കർത്താവ് ഒരു അവസരം തന്നു. ഞാൻ പഠിപ്പിക്കുന്ന വേദപാഠ വിദ്യാർത്ഥികളുടെ സഹകരണത്തോടുകൂടെ മറ്റു പള്ളികളിൽ പോയിട്ട് തിരുനാൾ ദിവസങ്ങളിൽ അരങ്ങും കാലുമേ വചനം എഴുതി വെച്ച് അങ്ങനെയും കുറേ ശുശ്രൂഷകൾ ചെയ്യാനായിട്ട് കർത്താവ് ഇടവരുത്തി. അച്ഛനുള്ളവരെയും, ഈ ശുശ്രൂഷ വളരെ ചെറിയ ശുശ്രൂഷയായിരുന്നു. ഞാൻ പഠിപ്പിച്ച എൻ്റെ വേദപാഠ കുട്ടികൾ എല്ലാവരും ഇതിന് സഹകരിച്ചു. എന്നെ അത്ഭുതപ്പെടുത്തിയത് ഒന്നാണ്, ഒരു ദിവസം ഒരു അപ്പച്ചൻ വന്ന് എന്നെ കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ആ ഇല്ലൻ്റെ എൻ്റെ വീട്ടിൽ വന്നില്ലായിരുന്നെങ്കിൽ ഞങ്ങളുടെ ജീവിതം ഒരുപക്ഷെ തീരുമായിരുന്നു എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഏത് ഇല്ലൻ്റെ കാര്യമാണ്? അപ്പോൾ പറഞ്ഞു, വിൽസൻ്റെ കുട്ടികളയക്കുന്ന കിങ്ങടം ആർമി എന്ന പേരിലുള്ള ആ പോസ്റ്റ് കാർഡ് ഇല്ലൻ്റിൽ എഴുതിയിരിക്കുന്ന വചനം, ഭയപ്പെടേണ്ട, ഞാൻ നിൻ്റെ കൂടെയുണ്ട്, നിൻ്റെ വലതുകരം ഞാൻ പിടിച്ചിരിക്കുന്നു, ഈ വചനമായിരുന്നു ആ പോസ്റ്റ് കാർഡിൽ എഴുതിയിരുന്നത്. സ്നേഹമുള്ളവരെ, സാമ്പത്തിക തകർച്ച നേരിട്ട വ്യക്തി ദൈവത്തിൻ്റെ വലിയ കരുതലിൽ, ദൈവത്തിൻ്റെ വലിയ ആ അഭിഷേകത്തിൽ പിന്നീട് സന്തോഷത്തോടുകൂടി നിന്നും ജീവിക്കുന്നു. അദ്ദേഹത്തിൻ്റെ നിരാശയെല്ലാം പോയി. നമ്മൾ ചെയ്യുന്ന കൊച്ചു ശുശ്രൂഷകൾക്ക് വലിയ അർത്ഥമുണ്ട്. ഇപ്പോൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഈ സാക്ഷ്യം പറയുമ്പോൾ 28 ലക്ഷത്തിൻ്റെ കടബാധ്യത കർത്താവ് എൻ്റെ ജീവിതത്തിൽ നിന്ന് എടുത്തു മാറ്റി. വർഷങ്ങളോളമായി വിൽക്കാനിട്ടിരുന്ന എൻ്റെ കുറച്ച് സ്ഥലങ്ങൾ വിൽക്കുവാനായിട്ട് ദൈവം അവസരം നൽകി, നല്ല വില നൽകി കർത്താവിനെ അനുഗ്രഹിച്ചു. കടബാധ്യതകളെല്ലാം മാറി, ജീവിത പങ്കാളിയുടെ രോഗം മാറി, കർത്താവ് മക്കൾക്ക് ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതയ്ക്കുള്ള മാർക്കെല്ലാം ലഭിച്ച് കർത്താവ് ഞങ്ങളെ അനുഗ്രഹിച്ചു. ദൈവത്തിന് മഹത്വം. തീർച്ചയായും നിനക്കൊരു ഭാവിയുണ്ട്, നിൻ്റെ പ്രതീക്ഷയ്ക്ക് ഭംഗം വരികയില്ല. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൻ്റെ ശുശ്രൂഷ ചെയ്യാൻ വളരെ ആഗ്രഹമുണ്ട്, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഞങ്ങളുടെ കുടുംബത്തെ ഓർക്കണമേ. ക്രൈസ്തലോ, ഹാലേലൂയ. ഇന്നും ജീവിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലെന്ന ഇന്നത്തെ ശുശ്രൂഷയുടെ വചന ശുശ്രൂഷയിലേക്ക് പ്രിയപ്പെട്ട ദൈവജനമേ എല്ലാവരെയും ഒരിക്കൽ കൂടെ സ്വാഗതം ചെയ്യുന്നു. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ സന്നിധിയിൽ നമ്മളെ തന്നെ എളിമപ്പെടുത്തി പ്രാർത്ഥിക്കാം. ഇന്ന് ജീവിക്കുന്ന ദൈവത്തിൻ്റെ വചനം മാംസം ധരിക്കുവാൻ നമ്മുടെ ഹൃദയത്തിലും നമ്മുടെ ജീവിതത്തിലും നമ്മുടെ കുടുംബത്തിലും ഒരു അനുഗ്രഹമായി തീരുവാൻ, അഭിഷേകമായി തീരുവാൻ നമ്മുടെ എല്ലാ കുറവുകളെയും ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് ഓ പരിശുദ്ധാത്മാവേ, ഈ നിമിഷം ഞങ്ങളെ നയിക്കണമേ, ഞങ്ങളെ ബലപ്പെടുത്തണമേ, ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. കർത്താവിൻ്റെ തിരുവചനം ജീവിക്കുന്ന സുവിശേഷം അഭിഷേകമായി തീരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. വചനം മാംസം ധരിച്ച പരിശുദ്ധമ്മയോട് ചേർത്ത് വെച്ചുകൊണ്ട് നമ്മൾക്ക് ഒരു നിമിഷം പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്തുതി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ കണ്ടുമുട്ടിയ വിൽസൺ എന്ന് പറയുന്ന വ്യക്തിയുടെ ജീവിത സാക്ഷ്യം, ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് വചനം മാംസം ധരിച്ചപ്പോൾ ആ വ്യക്തിക്കുണ്ടായ മാറ്റമായിരുന്നു ഈ വിൽസൺ എന്ന് പറയുന്ന വ്യക്തിയുടെ ജീവിതത്തിലൂടെ നമുക്ക് കാണുവാൻ കഴിഞ്ഞത്.
ജീവിതത്തിൽ നിരവധിയായ പ്രതിസന്ധികളെയും അപകടങ്ങളെയും ആത്മഹത്യ പ്രവണതകളെയെല്ലാം കടന്നു വന്നപ്പോൾ ധ്യാനത്തിലൂടെ ജീവിക്കുന്ന ദൈവത്തിൻ്റെ വചനം ഈ വ്യക്തിയുടെ ഹൃദയത്തിലേക്ക് താഴ്ന്നിറങ്ങിയപ്പോൾ പെയ്തിറങ്ങിയപ്പോൾ പരിശുദ്ധാത്മാവ് ശക്തി ആവഹിച്ചപ്പോൾ ഇന്ന് അദ്ദേഹം കർത്താവിന് വേണ്ടി ജീവിക്കുന്ന ഒരു സുവിശേഷമായി ഒരു ക്രിസ്തു സുവിശേഷമായിട്ട് ഈ ലോകത്തിൽ നിന്ന് ദൈവം ഈ വ്യക്തിയെ കരം പിടിച്ചു ഉയർത്തി. പ്രിയപ്പെട്ടവർ, ഒരു നിമിഷം നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ എവിടെയെല്ലാം കർത്താവിൻ്റെ വചനം മാംസം ധരിക്കുന്ന വ്യക്തികളുണ്ടോ, പുതിയൊരു സൃഷ്ടിയായി. പൂജരാജാക്കന്മാർ കർത്താവിനെ കണ്ട് വണങ്ങുമ്പോൾ വന്ന വഴിയെ കൂടെയല്ല അവർ പോയത്, മറ്റൊരു വഴിയെ കൂടെയാണ് തിരിച്ചു പോയതെങ്കിൽ ഓരോ വചനം കേൾക്കുമ്പോഴും കർത്താവിനെ അനുഭവിക്കുമ്പോഴും നമ്മൾ പഴയകാല ജീവിതത്തിലേക്കല്ല കടന്നു പോകേണ്ടത്, മറിച്ച് പുതിയൊരു സൃഷ്ടിയാവുക എന്നതത്രേ പരമപ്രധാനം. ഈ വ്യക്തിയുടെ അനുഭവത്തിൽ നമുക്ക് കാണുവാൻ കഴിഞ്ഞത് അത് തന്നെയാണ്. പലരും ചോദിക്കാറുണ്ട്, കർത്താവിനോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കുമ്പോൾ, കർത്താവിനോട് കൂടുതൽ അടുക്കുമ്പോഴാണ് ഇല്ലാത്ത പ്രതിസന്ധികളും അപകടങ്ങളും മരണത്തിൻ്റെ ചിന്തകളും, കർത്താവിനെ കൂട്ടുപിടിക്കുമ്പോഴാണ് ജീവിതത്തിലെ സാമ്പത്തിക തകർച്ചകൾ കടന്നു വരുന്നതെന്നെല്ലാം പലരും അഭിപ്രായം പറയാറുണ്ട്. ഹാലേലൂയ. പ്രിയമുള്ളവരെ, കഴിഞ്ഞ ദിവസം ഒരു വ്യക്തി എന്നോടൊരു അനുഭവകഥ പങ്കുവച്ചു. കോടിക്കണക്കിന് കടബാധ്യതയുള്ള ഈ വ്യക്തി ധ്യാനത്തിലേക്ക് കടന്നു പോവുകയാണ്. പ്രിയമുള്ളവർ, അവിടെ വെച്ച് ഇദ്ദേഹത്തെ കർത്താവ് തൊട്ടു. അതിനു മുമ്പ് വരെ അദ്ദേഹം മരണത്തെ മുന്നിൽ കണ്ടുകൊണ്ട് ആത്മഹത്യയിലേക്ക് പോകുവാൻ പോലും ആഗ്രഹിച്ച ഒരു വ്യക്തിയായിരുന്നു. ഇവിടെ കർത്താവിനോട് ചേർന്നിന്ന് കർത്താവിൻ്റെ വചനം കേട്ട് തിരിച്ചു പോയതിന് ശേഷം അദ്ദേഹം പങ്കുവയ്ക്കുന്ന കഥ അതാണ്. നിരവധിയായ വ്യക്തികളിലൂടെ കോടിക്കണക്കിന് കടബാധ്യത ഉണ്ടായിരുന്ന ഈ വ്യക്തി അവസാനം അത് ലക്ഷങ്ങളായി കുറിച്ച് അദ്ദേഹം ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്. ധ്യാനത്തിലൂടെ കേട്ട വചനം അദ്ദേഹത്തിൽ മാംസം ധരിച്ചു. കൂദാശകളിലൂടെ അദ്ദേഹം ജീവിക്കുവാൻ തുടങ്ങി. ഇന്നും അദ്ദേഹം പറയുന്നത്, എൻ്റെ ജീവിതത്തിൽ പ്രതിസന്ധികളൊന്നും ഞാൻ മാറിയിട്ടില്ല, പക്ഷേ അന്ന് ഞാൻ ആത്മഹത്യയിലേക്ക് പോകുവാൻ ആഗ്രഹിച്ച വ്യക്തിയായിരുന്നെങ്കിൽ ഇന്ന് അതിനെയെല്ലാം തരണം ചെയ്തുകൊണ്ട് കർത്താവിനോട് ചേർന്ന് പ്രവർത്തിക്കുവാനും പ്രാർത്ഥിക്കുവാനും ജീവിക്കുവാനും തുടങ്ങി എന്നതാണ് അദ്ദേഹം വ്യക്തമാക്കുന്ന അനുഭവകഥ. ഒരുപക്ഷെ നമ്മൾ ചിന്തിക്കണം, ദൈവത്തോട് കൂടു ചേർന്ന് നിൽക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഇത്രമാത്രം സഹനങ്ങളും വേദനകളെല്ലാം കടന്നു വരുന്നതെന്ന് നമ്മൾ ചിന്തിക്കാറുണ്ട്. പ്രിയമുള്ളവരോട്, നമ്മുടെ പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിലേക്ക് വചനം മാംസം ധരിച്ചപ്പോൾ എന്താ സംഭവിച്ച്? അന്ന് വരെയുണ്ടായിരുന്ന കാഴ്ചകളെല്ലാം മറിച്ച് അമ്മ ജീവിതത്തിൽ അവസാന നിമിഷം വരെയും കർത്താവിൻ്റെ കാൽവരി കുരിശിൻ്റെ അവസാന നിമിഷം വരെയും ഇടുത്തി പോലെ നിൻ്റെ ഹൃദയത്തിലൂടെ ഒരു വാൾക്കടക്കുമെന്ന ശിമയോൻ്റെ പ്രവചനം അക്ഷരാർത്ഥത്തിൽ അമ്മ ഹൃദയത്തിൽ ഏറ്റെടുത്തവളാ. സഹനങ്ങൾ ഏറ്റെടുത്തവള, വചനം മാംസം ധരിച്ചതുകൊണ്ട് അമ്മ വേറൊരവസ്ഥയിലല്ല, മറിച്ച് അതിനെ തരണം ചെയ്യുവാനുള്ള കൃപ കർത്താവ് ഓരോ നിമിഷവും പരിശുദ്ധമ്മയുടെ ജീവിതത്തിലേക്ക്. അവസാന സ്തോത്രഗീതം പാടുകയാണ് പരിശുദ്ധമ്മ. പ്രിയമുള്ളവർ, നമ്മുടെയും ജീവിതത്തിൽ പ്രതിസന്ധികൾ കടന്നു വരാം, എല്ലാ സാമ്പത്തിക തകർച്ചകളും കടന്നു വരാം, ജീവിതത്തിൽ ദുഃഖങ്ങളും നിരാശകളെല്ലാം കടന്നു വരാം, പക്ഷേ കർത്താവിൻ്റെ ജീവിക്കുന്ന വചനം നമ്മുടെ ഹൃദയത്തിൽ മാംസം ധരിച്ചു കഴിഞ്ഞാൽ, അതൊരു അഭിഷേകമായി തീർന്നാൽ നമ്മൾക്കും ഈ പ്രതിസന്ധികളെല്ലാം തരണം ചെയ്യുവാൻ കഴിയും. യോഹനാൻ്റെ സുവിശേഷം 6:60 ഇപ്രകാരം കർത്താവിനോട് കൂടെ അന്ന് വരെ പ്രവർത്തിച്ച ശിഷ്യന്മാർ കർത്താവിൻ്റെ വചനം കേട്ടപ്പോൾ, നിത്യജീവിൻ്റെ വചസ്സുകളെ കുറിച്ച് കർത്താവ് പറയുമ്പോൾ കർത്താവിൻ്റെ വചനം കേട്ട അവസാന ശിഷ്യന്മാർ ചോദിക്കുന്നുണ്ട്, ഇതിലെ കഠിനമാണ്, ഇത് ഞങ്ങൾക്ക് ഏറ്റെടുക്കുവാൻ പറ്റുന്നില്ല. ഒരുപക്ഷെ കഠിനമായി തോന്നുന്ന എന്താണെന്ന് അറിയാമോ? വചനത്തിൻ്റെ ആ ഉപമയിലെല്ലാം പറയുന്നില്ലേ, അതായത് വഴിയരികിൽ വീണ വിത്ത് പോലെ, പാറകൾ വീണ വിത്ത് പോലെ, മുൾച്ചെടികൾക്കിടയിൽ വീണ വിത്ത് പോലെ, ഈ ലോകത്തിലെ പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളും തടസ്സങ്ങളെല്ലാം നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ മാംസം ധരിക്കുന്ന വചനം വേണമെങ്കിൽ അതിനെയെല്ലാം അതിജീവിക്കുവാൻ നമ്മൾക്ക് കഴിയും. സഹോദരൻ്റെ അനുഭവത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ, ആ മകൻ ജീവിച്ച അവസ്ഥ രോഗാവസ്ഥകളിലൂടെ കടന്നുപോയി, അപകടങ്ങളിലൂടെ കടന്നുപോയി, ആത്മഹത്യ ചിന്തകളിലൂടെ കടന്നുപോയി, പക്ഷേ അദ്ദേഹത്തെ ദൈവം ഇന്ന് ജീവിക്കുവാൻ അനുവദിച്ചതെങ്കിൽ അദ്ദേഹം വചനം അക്ഷരാർത്ഥത്തിൽ മാംസം ധരിച്ച ഒരു വ്യക്തിയായിട്ട് മാറിയതുകൊണ്ടാണ്. നമുക്കറിയാം, പഴയ നിയമത്തിൽ ജർമ്മിയ പ്രവാചകൻ ശക്തനായ ഒരു പ്രവാചകനാണ്. മുന്നും പിന്നും ഒന്നും നോക്കാതെ കർത്താവിൻ്റെ സുവിശേഷം നിരവധിയായ മക്കളിലേക്ക്,
കൊടുക്കുന്ന സമയത്ത് പലരും അദ്ദേഹത്തെ ഒറ്റപ്പെടുത്തി പറയുന്നുണ്ട്, തള്ളി പറയുന്നുണ്ട്, നിരാകരിക്കുന്നുണ്ട്. അവസാനം ജെറമിയ വേദനയോടുകൂടെ കർത്താവിനോട് പരാതിപ്പെടുന്നുണ്ട്, എന്തുകൊണ്ടാണ് ഇത്രമാത്ര പ്രതിസന്ധികളും വേദനകളും എൻ്റെ ജീവിതത്തിലേക്ക് ഇങ്ങനെ കടന്നു വരുന്നത്, ഞാൻ എന്താ ചെയ്യേണ്ടേ? അവസാനം കർത്താവിൻ്റെ മുമ്പിൽ ഉരുകി പ്രാർത്ഥിക്കുന്ന ജെറമിയ പ്രവാചകന് ദൈവം കൊടുക്കുന്ന വചനം ഉള്ളിൽ കയറിയപ്പോൾ അദ്ദേഹം പറയുന്ന മറ്റൊരു മനോഹരമായ ഒരു കാര്യമുണ്ട്. വചനത്തിൻ്റെ അഭിഷേകം ജെറമിയയിൽ ആഞ്ഞടിച്ചപ്പോൾ പ്രിയമുള്ളവരെ അദ്ദേഹം പറയുകയാണ്, ജെറമിയ 15:16, അങ്ങയുടെ വചനങ്ങൾ കണ്ടെത്തിയപ്പോൾ ഞാനവ ഭക്ഷിച്ചു, അവനിക്ക് ആനന്ദാമൃതമായി, എൻ്റെ ഹൃദയത്തിന് സന്തോഷവും. അതിനുശേഷം ജെറമിയയുടെ ജീവിതത്തിലുടനീളം കടന്നു പോകുമ്പോൾ നമ്മൾ കാണുന്നത് വലിയൊരു പ്രവാചകനായിട്ട്, ശക്തനായിട്ടുള്ള ഒരു പ്രവാചകനായിട്ട് ദൈവം ജെറമിയയെ ഉയർത്തുന്നതായിട്ടാണ് നമുക്ക്. അദ്ദേഹം പിന്നെ ന്യായസ്ഥാനത്തിലൊക്കെ പോയി കിടക്കുന്നുണ്ട്, വിധിക്കപ്പെടുന്നുണ്ട്. പക്ഷെ അവിടെയെല്ലാം പിടിച്ചു നിൽക്കുവാൻ കഴിഞ്ഞത് ജീവിക്കുന്ന കർത്താവിൻ്റെ വചനം ഒരു അഭിഷേകമായിട്ട് ജെറമിയയുടെ ജീവിതത്തിൽ കടന്നു വന്നതുകൊണ്ടാണ്. ഫ്രാൻസിസ് സേവിയറിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന ഒരു മനോഹരമായ വചനമല്ല, നമുക്കറിയാം, ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും നിൻ്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ നിനക്ക് എന്ത് ഫലം? ഒരൊറ്റ വചനമാണ് വെറുമൊരു ഫ്രാൻസിസ് സേവിയറിനെ വിശുദ്ധനായ ഒരു ഫ്രാൻസിസ് സേവിയറാക്കി മാറ്റിയത്. പ്രത്യേകിച്ച് നമ്മൾ പ്രാർത്ഥിക്കണം പ്രിയമുള്ളവർ, ഈ കാലഘട്ടത്തിലെല്ലാം നമുക്കറിയാം കൊറോണയുടെ വലിയൊരു മഹാമാരിയിലാണ് നമ്മൾ കഴിയുന്നത്. സമ്പത്തും ഒന്നും ഇതിനൊന്നുമല്ല എന്ന് തെളിയിക്കുന്ന ഒരു കാഴ്ചയാണ്. സമ്പന്ന രാജ്യങ്ങൾ പോലും തോറ്റുമടങ്ങുന്ന ഒരു കാഴ്ചയിലൂടെയാണ് നമ്മൾ ഈ കാലഘട്ടത്തിൽ പോകുന്നതെങ്കിൽ ജീവിക്കുന്ന കർത്താവിൻ്റെ വചനം പത്രോസ്ലിയ പറയുന്നില്ലേ, കർത്താവേ നീ ജീവനുള്ള ദൈവത്തിൻ്റെ സജീവനായ ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ്. നമുക്കറിയാം ലോകത്തെ സൃഷ്ടിച്ചവൻ, ലോകത്തിൽ എന്തും കടന്നു വന്നാലും അതെല്ലാം അറിയുന്ന ദൈവത്തിൻ്റെ മുന്നിലേക്ക് നമ്മുടെ ജീവിതത്തെ കൊടുക്കുവാൻ ഈ നിമിഷം കഴിഞ്ഞാൽ എത്രമാത്രം പ്രതിസന്ധികളും എത്രമാത്രം കൊടുങ്കാറ്റും എത്രമാത്രം പ്രളയവും എത്രമാത്രം മഹാമാരിയും കടന്നു വന്നാലും അതിനെ അതിജീവിക്കുവാൻ നമ്മൾക്ക് കഴിയുമെന്നുള്ളത് തന്നെയാണ് നമ്മളെക്കാൾ ജീവിച്ച് മരിച്ചു പോയ വിശുദ്ധാത്മാക്കളും വ്യക്തികളും ഇന്നും സാക്ഷ്യപ്പെടുത്തുന്നത്. അതുകൊണ്ട് കർത്താവിൻ്റെ വചനം നമ്മുടെ ഹൃദയത്തിൽ ഒരു അഭിഷേകമായി തീരുവാൻ, ഒരു അനുഗ്രഹമായി തീരുവാൻ, ഒരു കൃപയായി തീരുവാൻ ഈ വ്യക്തിയുടെ അനുഭവത്തിലൂടെ നമുക്ക് കഴിയട്ടെ. തുടർന്ന് വരുന്ന ആരാധന മണിക്കൂറുകൾ അതിനുവേണ്ടി നമ്മുടെ ജീവിതത്തെ നമുക്ക് ഒരുക്കാം. ഈശോം ശിഹായിൽ സ്നേഹമുള്ളവരെ, ഇന്ന് വിൽസൺ എന്ന് പറയുന്ന സഹോദരനെ കുറിച്ചാണ് നമ്മൾ കേട്ടത്. എനിക്ക് വളരെ വ്യക്തിപരമായിട്ട് അറിയാവുന്ന ഒരു കുടുംബം കൂടിയാണ് ഈ വിൽസൺ ബ്രദറിൻ്റേത്. പൗലോസ് ശ്ലീഹായുടെ ലേഖനത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ലോകസ്ഥാപനത്തിന് മുൻപ് തന്നെ അവിടുന്ന് യേശു ക്രിസ്തുവിൽ നിന്നെ തിരഞ്ഞെടുത്തു. പഴയ നിയമത്തിൽ നമ്മൾ കാണുന്നുണ്ട്, നീ നിൻ്റെ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുൻപേ ഞാൻ നിന്നെ അറിഞ്ഞുവെന്ന് വിശുദ്ധനായ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറയും. നിന്നെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ തിരഞ്ഞെടുപ്പ് അനാദി മുതലുള്ള ഒന്നാണെന്ന്. പ്രിയപ്പെട്ടവരെ, ഈ വിൻസൺ ബ്രദറിൻ്റെ ജീവിതത്തിലേക്ക് നമ്മൾ കടന്നു പോകുമ്പോൾ ജീവിതത്തിൽ ഒരുപാട് സഹനത്തിൻ്റെ മേഖലയിലൂടെ കടന്നു പോയിട്ടുള്ളൊരു വ്യക്തിയാണിത്. എന്നാൽ അവിടെയെല്ലാം ദൈവത്തെ മാറ്റി നിർത്താതെ, ദൈവത്തെ പഴിക്കാതെ, ദൈവത്തിൽ ആശ്രയിക്കാൻ ഈ വിൻസനും അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കും കുടുംബത്തിനും സാധിച്ചു. തൻ്റെ കഴിഞ്ഞുപോയ ജീവിതത്തിലെ ഓരോ സംഭവങ്ങളും ഇന്ന് ദൈവം നടത്തിയ വഴികളായി ഇദ്ദേഹം നോക്കിക്കാണുന്നു. എല്ലാ അനുഭവങ്ങളിലും ദൈവ പരിപാലന കാണാൻ, ദൈവ മഹത്വം ദർശിക്കാൻ ഇന്ന്
ഇവരുടെ കുടുംബത്തിന് സാധിക്കുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മളും കുടുംബവും പ്രാരാബ്ധവും, പ്രത്യേകിച്ച് ഈ COVID-19 പശ്ചാത്തലത്തിലൊക്കെ ജീവിക്കുമ്പോൾ ഒരുപാട് അനുഭവങ്ങളിലൂടെ, വേദനയിലൂടെ, അസ്വസ്ഥതയിലൂടെ നമ്മളും നമ്മുടെ കുടുംബമൊക്കെ കടന്നു പോകുന്നുണ്ട്. വിൻസെൻ ബ്രദറിനെ പോലെ, അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ പോലെ, ഓരോ അനുഭവങ്ങളിലും ദൈവ മഹത്വം കാണാൻ, ദൈവ പരിപാലനം ദർശിക്കാൻ നമുക്കും ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കാം. നമ്മുടെ കുടുംബത്തെയും നമ്മുടെ കുടുംബാംഗങ്ങളെയും നമ്മുടെ ജീവിത സാഹചര്യങ്ങളൊക്കെ സമർപ്പിച്ച് ഈശോയെ അനുഗ്രഹിക്കണേ, ഞങ്ങളുടെ കുടുംബങ്ങളെ മഹത്വം കൊണ്ട് നിറയ്ക്കണേ എന്ന് ഈ സമയം നമുക്ക് പ്രാർത്ഥിക്കാം. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ ആരാധന. ഞങ്ങളുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കണേ, ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ അനുഗ്രഹിക്കണേ, ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളെ, അധ്വാനങ്ങളെ അനുഗ്രഹിക്കണേ എന്ന് ഈ സമയം പ്രാർത്ഥിക്കാം. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ ആരാധന. പ്രൈസ് ദി ലോർഡ്. ഇൻ ദ നെയിം ഓഫ് ജീസസ്. ഇന്നും ജീവിക്കുന്ന യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എന്ന ഈ ശുശ്രൂഷ എന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുന്നു. ഇന്ന് നമ്മൾ കണ്ടുമുട്ടിയ വിൽസൺ എന്ന് പറയുന്ന വ്യക്തിയുടെ ജീവിത സാക്ഷ്യം. നിരവധിയായ പ്രതിസന്ധികൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നപ്പോഴും ജീവിക്കുന്ന ദൈവത്തിൻ്റെ വചനത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ഒരു സുവിശേഷമായി തീർന്ന വ്യക്തിയുടെ അനുഭവം നമ്മുടെയും ജീവിതത്തിൽ ഒരു പാഠമായി തീരട്ടെ. അടുത്ത ആഴ്ച നമ്മൾ കണ്ടുമുട്ടുന്നത് ഷാജു എന്ന് പറയുന്ന ഒരു സഹോദരനെയാണ്. ഇവർക്കെല്ലാം വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ശുശ്രൂഷ എല്ലാ വ്യാഴാഴ്ചകളിലും വൈകിട്ട് 4 മണിക്കും രാത്രി 12 മണിക്കും വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 12:30 നമ്മുടെ സ്വന്തം ഗുഡ്നസ് TV നമുക്ക് കാണാവുന്നതാണ്. കാണാൻ സാധിക്കാത്തവർക്ക് നമ്മുടെ യൂട്യൂബ് ചാനലായ IFA Mission നിന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ അതിൽ കാണാവുന്നതാണ്. പ്രിയമുള്ളവരെ, ഇന്റർസെഷൻ ഫോർ ഇന്ത്യ ഭാരതത്തെ ശക്തിപ്പെടുത്തുവാൻ 110,000 വ്യക്തികളോട് ചേർന്ന് ഒരു ജപമാല രാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന സൈറ്റിൽ കയറി രജിസ്റ്റർ ചെയ്യുകയോ ആ നമ്പറുകളിൽ ഞങ്ങളെ വിളിക്കുകയോ ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥനാ സഹായങ്ങൾ, അഭിപ്രായങ്ങൾ ഞങ്ങൾ എഴുതി അറിയിക്കുവാൻ ഒരിക്കലും മറന്നേക്കരുത്. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കരങ്ങൾ ഉയർത്തും, പ്രാർത്ഥിക്കും. വീണ്ടും അടുത്ത ആഴ്ച പുതിയൊരു വ്യക്തിയുടെ ജീവിത അനുഭവവുമായി കണ്ടുമുട്ടുന്നവരെ എല്ലാവരും പ്രാർത്ഥിക്കണം. നിങ്ങളെല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.